ഹലോ ഫ്രണ്ട്സ്, നമ്മളിന്ന് നോക്കുന്നത് ഈ സ്വിമ്മിംഗ് പൂളിൻ്റെ, അതായത് വലിയൊരു സ്വിമ്മിംഗ് പൂളാണ്. ആ സ്വിമ്മിംഗ് പൂളിൻ്റെ ഫിൽറ്ററിൻ്റെ സെക്ഷനും കാര്യങ്ങളും എങ്ങനെയാണെന്നാണ് നമ്മൾ നോക്കുന്നത്. ഈ ഫിൽറ്ററിന് വേണ്ടിയിട്ട് സെപ്പറേറ്റ് ഒരു റൂം ചെയ്തിട്ടുണ്ട്. ആ റൂമിൻ്റെ അകത്താണ് മോട്ടറും ഫിൽറ്ററും കാര്യങ്ങളെല്ലാം വരുന്നത്. അത് ജസ്റ്റ് നിങ്ങളെ കാണിച്ചു തരാം. അതുകൊണ്ട് നിങ്ങൾക്ക് മോട്ടർ കാണാൻ സാധിക്കുന്നുണ്ട്, അതിൻ്റെ പൈപ്പ് ലൈൻ കാണാൻ സാധിക്കുന്നുണ്ട്, അതിൻ്റെ ഫിൽറ്റർ കാര്യങ്ങളെല്ലാം കാണാൻ സാധിക്കുന്നുണ്ട്. മോട്ടർ കുറച്ചൊരു വ്യത്യാസമുണ്ട്, കാരണം ഒരു ഫ്ലോർ കൊണ്ട് നിങ്ങൾക്ക് അതിൻ്റെ ചില്ല് പോലെ ജസ്റ്റ് അതിൻ്റെ മുകളിൽ നിങ്ങൾക്ക് കാണാൻ സാധിക്കും. ഫിൽറ്ററും കാര്യങ്ങളും കാണാൻ, അതിൻ്റെ ഉള്ളിൽ ചെറിയൊരു ഫിൽറ്റർ അതും കാണാൻ സാധിക്കും. പിന്നെ ഇതിൻ്റെ അത് യൂസ് ചെയ്തിരിക്കുന്നത് 1.5 HP മോട്ടറാണ് യൂസ് ചെയ്തിരിക്കുന്നത്. 1.5 HP തന്നെ വരുന്ന മോട്ടറാണ് ഇതിൻ്റെ അകത്ത് യൂസ് ചെയ്തിരിക്കുന്നത്. പിന്നെ ഇതിൻ്റെ ഇന്ന് നിങ്ങൾക്ക് നോക്കുക, സെൻട്രലിൽ നിന്നും, അതായത് സ്വിമ്മിംഗ് പൂളിൽ 2 സൈഡിൽ നിന്ന് സെപ്പറേറ്റ് 2 വാൽവ് കൊടുത്തിട്ട് ആ ഇന്ന് വന്നിട്ട് ആ 1.5 ഇഞ്ച് ഇന്ന് തന്നെ വരുന്നത്, 1.5 ഇഞ്ച് ഔട്ടായിട്ട് വരുന്നു. ഇന്ന് 1.5 ഇഞ്ച് ഔട്ട്, ഇന്ന് 1.5 ഇഞ്ച് തന്നെ വന്നതിന് ശേഷം ഔട്ട്, അതായത് മോട്ടറിൻ്റെ ഔട്ടാണ് ഫിൽറ്ററിൻ്റെ ഡ്രമ്മിലേക്ക് കൊടുത്തിരിക്കുന്നത്. നേരെ വന്നിട്ട് ഫിൽറ്ററിൻ്റെ സെക്ഷനിലേക്കുള്ള ഒരു 1.5 ഇഞ്ച് പൈപ്പ് നിങ്ങൾക്ക് കാണാൻ സാധിക്കും. ആ 1.5 ഇഞ്ച് പൈപ്പ് നേരെ നിങ്ങൾക്ക് കാണാൻ സാധിക്കും. ഈ ഔട്ട്, ഇതാണ് ഔട്ട് വരുന്നത്. ആ 1.5 ഇഞ്ച് ഔട്ട് വരുന്നത്, ഇത് ഇന്നാണ് വരുന്നത്. ആ യൂണിയനിട്ട് കൊടുത്തിരിക്കുന്നത് ഇന്നാണ് വന്നത്. ഔട്ട് നേരെ 1.5 ഇഞ്ച് തന്നെ നേരെ വന്ന് 2 എൽബോകളും കറക്റ്റായിട്ട് ഇട്ടതിന് ശേഷം നേരെ വന്നിട്ട് ഫിൽറ്ററിൻ്റെ ഏറ്റവും താഴത്തേലേക്കാണ് കയറുന്നത്. 2 ഇന്ന് താഴെയാണ് വരുന്നത്. ഇൻപുട്ട് താഴെ വരുന്നു, ഔട്ട്പുട്ട് മുകളിലൂടെ വന്നിട്ട് വീണ്ടും ഔട്ട് വന്നിട്ട് നേരെ പുറത്തേക്ക്. ഔട്ട് എന്ന് ഉദ്ദേശിച്ച് നേരെ പോയി ഫിൽറ്റർ, അതായത് മോട്ടറിൽ നിന്നും ഔട്ട് പോകുന്നത് സ്വിമ്മിംഗ് പൂളിലേക്ക് തന്നെയാണ് വരുന്നത്. നേരെ ഔട്ട് നേരെ വന്നിട്ട് ഒരു വാൽവ് വെച്ച് കൊടുത്ത് 1.5 ഇഞ്ച് വാൽവ് വെച്ച് കൊടുത്ത് ഔട്ട് പോകുന്നു. അതായത് റീസൈക്ലിംഗ് വരുന്നു. അതായത് സ്വിമ്മിംഗ് പൂളിൽ നിന്നും വലിച്ചെടുക്കുന്ന വെള്ളം, സ്വിമ്മിംഗ് പൂളിൽ കിടക്കുന്ന വെള്ളം ഫിൽറ്റർ ചെയ്യാൻ വേണ്ടിയിട്ട് മോട്ടർ വലിച്ചെടുക്കുന്ന വെള്ളം നേരെ ഫിൽറ്ററിലേക്ക് വരുന്നു. ഈ ഫിൽറ്ററിൻ്റെ ഡ്രമ്മിൽ നിന്നും ഫിൽറ്റർ ചെയ്തതിന് ശേഷം നേരെ ഔട്ട് പോകുന്നു. ഇനി വേസ്റ്റ് വരുന്ന വെള്ളമാണ് ഇപ്പുറത്ത് കൊടുത്തിരിക്കുന്നത്. അത് നേരെ വേസ്റ്റ് നമുക്ക് പുറത്തേക്ക് കളയാം. അതിൻ്റെ കാര്യങ്ങളും ഇതിൻ്റെ നമുക്ക് പൊസിഷൻ നമുക്ക് ചേഞ്ച് ചെയ്യാം. വേണമെങ്കിൽ നമുക്ക് ഇതിൻ്റെ റൊട്ടേഷൻ ചെയ്യാം. പിന്നെ ഇത് കൊടുത്തിരിക്കുന്നത് അതിൻ്റെ പ്രഷർ മീറ്ററാണ് കൊടുത്തിരിക്കുന്നത്. പ്രഷർ നമ്മൾ അഡ്ജസ്റ്റ് ചെയ്യണം. പിന്നെ ഇത് നിങ്ങൾക്ക് കാണാൻ സാധിക്കും, അതായത് വെള്ളത്തിൻ്റെ നിറവ്യത്യാസം നമുക്ക് ഇതിൻ്റെ അകത്ത് കാണാൻ വേണ്ടിയിട്ടാണ്. ഫിൽറ്റർ ചെയ്തുകൊണ്ടിരിക്കുന്ന സമയത്ത് നമുക്ക് കാണാൻ സാധിക്കും, പ്യുവർ വെള്ളയായിട്ട് വരുന്നതായിട്ട് കാണാൻ സാധിക്കും. പഴയ വെള്ളത്തിൻ്റെ ആ കളർ മാറി പ്യുവർ ആവുന്നത് വരെ നമ്മളിതിന് ഫിൽറ്റർ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അതിന് വേണ്ടിയിട്ടാണ് അത് അവിടെ കൊടുത്തിരിക്കുന്നത്. പിന്നെ കൊടുത്തിരിക്കുന്നത് MCB ആണ് കൊടുത്തിരിക്കുന്നത്. അതായത് DP സ്വിച്ച് പോലെ തന്നെ 2 പോൾ MCB ആണ് കൊടുത്തിരിക്കുന്നത്. മോട്ടറിന് വേണ്ടിയിട്ട് സെപ്പറേറ്റ് MCB തന്നെ കൊടുത്തിട്ടുണ്ട്. അത് നമുക്ക് ഓൺ ഓഫ് ചെയ്യാൻ വേണ്ടിയിട്ടാണ്, മോട്ടർ ഓൺ ഓഫ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് ചെയ്തിരിക്കുന്നത്. പിന്നെ അതുപോലെ തന്നെ നിങ്ങൾക്ക് ഒരു കാര്യം ശ്രദ്ധിച്ചറിയാൻ പറ്റും, ഇതിൻ്റെ അകത്ത് ഈ ഡ്രമ്മിൻ്റെ അകത്ത് നിറച്ചിരിക്കുന്നത് വളരെ ചെറിയ മണൽ, അതായത് വെള്ളാറങ്കലിൻ്റെ വളരെ നൈസ് തരിയാണ്. അത് വാങ്ങിക്കാൻ കിട്ടും. അതാണ് ഈ ഡ്രമ്മിൻ്റെ അകത്ത് നിറച്ചിരിക്കുന്നത്. ആ ഡ്രമ്മിലൂടെ, ആ മണൽത്തരികളുടെ ഉള്ളിലൂടെയാണ് വെള്ളം കയറി ഇറങ്ങി പോയിട്ട് ഫിൽറ്ററായിട്ട് പുറത്തേക്ക് വരുന്നത്. അത് കുറേ നാളുകൾക്ക് ശേഷം അത് മാറ്റേണ്ട ആവശ്യമേ വരുന്നുള്ളൂ. വളരെ കാലങ്ങളിൽ നമ്മൾ യൂസ് ചെയ്യാൻ സാധിക്കും. ഓക്കെ ഫ്രണ്ട്സ്, നിങ്ങൾക്ക് ഈ വീഡിയോ ഉപകാരപ്പെട്ടെന്ന് ഞാൻ വിചാരിക്കുന്നു. ഇനി എന്തെങ്കിലും ഡൗട്ട്സോ കാര്യങ്ങളോ ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും കമൻറ്റ് ചെയ്യാൻ മടിക്കരുത്. അതുപോലെ തന്നെ ഇത് ഇഷ്ടപ്പെടുന്ന ആളുകളിലേക്ക് ഷെയർ ചെയ്യാനും മടിക്കരുത്, ലൈക്ക് ചെയ്യാനും മടിക്കരുത്, സബ്സ്ക്രൈബ് ചെയ്യാനും മടിക്കരുത്. ഓക്കെ ഫ്രണ്ട്സ്, അടുത്ത വീഡിയോയിൽ കാണുന്നവരെ ഓക്കെ.